ഹായ് നമസ്കാരം, ഞാൻ സുബേഷാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് മാങ്കുളത്താണ്. ഇവിടെ ഒരു റിവർ വാലി എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേയിലാണ്. ഞങ്ങൾ രാത്രി ഇവിടെ വന്നപ്പോൾ ഏകദേശം 11:30 ആയി. അതുകൊണ്ട് വഴിയിലെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇത് കാടിന് നടുവിലായിട്ടുള്ള ഒരു മനോഹരമായ ഒരു ഹോം സ്റ്റേ ആണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് രാവിലെ കാണാം. കുഞ്ഞാവ് ദേണ്ട് രാത്രിയിൽ വിശന്നിട്ട് എന്ത് കഴിക്കുന്നത്? മസാല ദോശ കഴിക്കുവാണ്. കാരണം രാവിലെ എഴുന്നേക്കാൻ ഞങ്ങൾ കുറച്ച് താമസിച്ചു. രാവിലെ എഴുന്നേറ്റൊരു കട്ടൻ കാപ്പിയൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹോം സ്റ്റേക്ക് ചുറ്റിനൊന്ന് കണ്ണു ഓടിച്ചു. വളരെ മനോഹരമായ ഒരു ടെൻ്റ് എന്ന കൺസെപ്റ്റാണ് ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 50 പേർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യമാണ് ഈ ഹോം സ്റ്റേയിലുള്ളത്. അത്യാവശ്യം നല്ല കാടിന് നടുവിലായിട്ടുള്ള കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോം സ്റ്റേയെ തഴുകി ഒഴുകുന്ന നല്ല തണ്ണിയാർ എന്നൊരു ചെറിയ അരുവിയുണ്ട്. അവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഓരോ ടെൻറ്റിലും നമുക്ക് വേണ്ടിയുള്ള നല്ല സൗകര്യങ്ങളാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ എല്ലാ സമയത്തും നമുക്ക് ബാത്റൂമിൽ ചൂടുവെള്ളം കിട്ടുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഈ ഹോം സ്റ്റേയുടെ പാർട്ട്ണറിൽ ഒരാളായ ഹുസൈനക്കയാണ്. ഹുസൈനക്ക നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. ഇതിനൊപ്പം എങ്ങനെയാ റേറ്റ് വരുന്നത്? നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആൻഡ് റേറ്റ് കുറവാണ്. ഒരു നമ്മുടെ സാധാ കോട്ടേജ് എല്ലാം 3000 ആണ് 4 പേർക്ക്. ഇതാകുമ്പോൾ നമ്മൾ 12 പേരോളം കിടക്കുന്ന ഒരു ഇപ്പോൾ ഇതാ ഒരു ടെൻറ്റായത്. ഇതിന് ഒരാൾക്ക് 600 രൂപ വെച്ച് വരും. 600 രൂപ വെച്ചല്ലേ? രാത്രി നല്ല കൂളിംഗ് ആണ്. ഫാൻ പോലും വേണ്ട. രാത്രി ഞങ്ങൾ ഓഫ് ചെയ്തായിരുന്നു ഫാനൊക്കെ. ഇതുമായിട്ട് താമസിക്കാൻ പറ്റിയൊരിടമാണ് ഇവിടെ. ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ആ നമ്പറിൽ ബന്ധപ്പെടുക. അത്യാവശ്യം റേറ്റും വളരെ കുറവാണ് ഇവിടെ താമസിക്കുന്നതിന്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേയോടെ ചേർന്നൊഴുകുന്ന നല്ല തണ്ണിയാറിൻ്റെ തീരത്താണ്. ഇവിടെ നമുക്ക് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം, കാരണം സേഫായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഉള്ളം പാറക്കല്ലുകളുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. കാരണം വെള്ളത്തിന് നല്ല തണുപ്പാണ്, മലനിരകളെ തഴുകി ഒഴുകി വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ പൊതുവെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഞങ്ങൾ ഈ താമസിക്കുന്ന ഹോം സ്റ്റേയുടെ പേര് റിവർ വാലി എന്നാണ്. ഇത് മാങ്കുളത്തിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ, അല്ല 20 അല്ല, 10 കിലോമീറ്റർ താഴെ, 7 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ്. അത്യാവശ്യം നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളത് കഴിച്ചിട്ട് ബാക്കി സ്ഥലങ്ങളിലേക്കുള്ള പോകാനുള്ള പ്ലാനാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ ട്രക്കിങ്ങിന് അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാനുള്ളത് പുട്ട്, പിന്നെ മുട്ട, പഴം, ചായ ഇതൊക്കെയാണ്. മാങ്കുളത്തെ പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.